നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് വന്നത് ഷിപ്പിന്റെ ഇന്റർവ്യൂവിനെ കുറിച്ച് പറയാനല്ല, ഫ്ലൈറ്റിന്റെ, അതായത് ക്യാബിൻ ക്രൂവിന്റെ ഇന്റർവ്യൂവിനെ കുറിച്ച്. ഞാൻ ആദ്യമായിട്ടാണ് പറയുന്നത്. ഞാനൊരു ഇന്റർവ്യൂ കണ്ടപ്പോൾ, വേക്കൻസി കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞോളൂ, ഇതാവുമ്പോഴും ട്രാവൽ ചെയ്യാലോ, ഷിപ്പ് തന്നെ വേണമെന്നില്ലല്ലോ, ഫ്ലൈറ്റിനും നമുക്ക് ട്രാവൽ ചെയ്യാലോ. ക്യാബിൻ ക്രൂ ആയിട്ടാണ്, ഫീമെയിൽസിനാണ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. വിസ്താരയുടെ ഫ്ലൈറ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അവരാണ് ഇന്റർവ്യൂ നടത്തുന്നത്. എലിജിബിലിറ്റി പറയുന്നത് മിനിമം 60% സ്കോർ ഇൻ 12th, 12ാം ക്ലാസ്സിൽ 60% മാർക്ക് ഉണ്ടായിരിക്കണം ടോട്ടല്. പിന്നെ 6 മാസം ഫ്ലൈയിങ് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. അത് കുഴപ്പമില്ല, വേണമെങ്കിൽ നമുക്ക് പോകാവുന്ന കാര്യമുള്ളൂ. പിന്നെ ഏജ് പറഞ്ഞിരിക്കുന്നത് ഫ്രഷേഴ്സിന് 18 വയസ്സ് തൊട്ട് 27 വയസ്സ് വരെയാണ്. അല്ലാത്തവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പറഞ്ഞിരിക്കുന്നത് 30 വയസ്സായവരെ, 18 തൊട്ട് 30 വയസ്സായവർക്ക് വരെ പോവാം. ഇത് ബേസിസ് ഓഫ് വേർഡ് കൊടുത്തിരിക്കുന്നത് മുംബൈ ആൻഡ് ബാംഗ്ലൂരാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇന്റർവ്യൂ ഡേറ്റ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ മാർച്ച് 10, 2023. സ്ഥലം കൊച്ചി.